ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 6-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണണം. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇന്ത്യയിൽ കോവിഡ് വകഭേദമായ ഒമിക്രോൺ 5-ാമത്തെ കേസും റിപ്പോർട്ട് ചെയ്തു. ഡൽഹിയിലാണ് പുതിയ കേസ്. ടാൻസാനിയയിൽ നിന്നും എത്തിയ ആൾക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. 11 പേരുടെ ഫലത്തിൽ 1 പോസിറ്റീവായി. നമ്മുടെ സംസ്ഥാനത്ത് ബ്രിട്ടനിൽ നിന്നും നെടുമ്പാശ്ശേരിയിൽ എത്തിയ ഒരാൾക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജനിതക ശ്രേണി പരിശോധന നടത്താൻ തീരുമാനിച്ചു. ഒമിക്രോൺ വകഭേദം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കർണാടകയിൽ അപ്പാർട്ട്മെൻറ്റ് കോംപ്ലക്സുകളിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തി സർക്കാർ. ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള അപ്പാർട്ട്മെൻറ്റുകളിൽ 2 ഡോസ് വാക്സിൻ സ്വീകരിച്ച ആളുകളെ മാത്രം പ്രവേശിപ്പിച്ചാൽ മതിയെന്നാണ് റെസിഡൻസ് അസോസിയേഷനുകൾക്ക് സർക്കാർ നൽകിയിട്ടുള്ള നിർദ്ദേശം. അതേസമയം ദക്ഷിണാഫ്രിക്കയിൽ ഒമിക്രോൺ കൊടുങ്കാറ്റ് പോലെ പടരുകയാണ്. പനി പോലെ നിസാരമെന്നാണ് വന്നവർ പറയുന്നത്. കൂടുതൽ രോഗികളാവുന്നവർ 9 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. ഇതുവരെ ഒരു മരണവും ഒമിക്രോൺ മൂലം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. പേടിക്കേണ്ട കാര്യമില്ല. നിസ്സാരമായിട്ടുള്ള ഒരു രോഗമാണ് ഈ ഒമിക്രോൺ വകഭേദം എന്ന് പറയുന്നത്. ഇതുവരെ മരണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രോഗികൾ ആവുന്ന ആളുകളിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല. പെട്ടെന്ന് ഭേദമാകുന്നു എന്നുള്ളത് ഒമിക്രോണിൻ്റെ പ്രത്യേകതയാണ്. നമ്മൾ കരുതിയതുപോലെയുള്ള ആശങ്കയില്ല. പെട്ടെന്ന് എല്ലാ ആളുകൾക്കും പടരുന്നു എന്നുള്ള ഒരു ചെറിയ ആശങ്ക മാത്രമാണ് നിലവിൽ ഉള്ളത്. ഇനി മറ്റ് അറിയിപ്പുകൾ നോക്കുകയാണെങ്കിൽ, നോർക്ക റൂട്ട്സുമായി പ്രവാസി മലയാളികളുടെ സഹകരണ സംഘങ്ങൾക്ക് ധനസഹായം നൽകാൻ പദ്ധതി ആവിഷ്കരിച്ചു. പ്രവാസി പുനരധിവാസ സാമ്പത്തിക ഉന്നമനം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന പ്രവാസി സംഘടനകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ഒറ്റത്തവണ ധനസഹായം നൽകാൻ തീരുമാനിച്ചത്. 1.5 ലക്ഷം രൂപ വരെയാണ് ധനസഹായം ലഭിക്കുക. സഹകരണ സംഘങ്ങൾ അടച്ചു തീർത്ത ഓഹരി മൂല്യത്തിൻ്റെ 5 ഇരട്ടിക്ക് സമാനമായ തുകയോ അല്ലെങ്കിൽ പരമാവധി 1 ലക്ഷം രൂപയോ ഏതാണോ കുറവ് പ്രസ്തുത തുക ഷെയർ പാരിറ്റിയായും 2 ലക്ഷം രൂപ പ്രവർത്തന മൂലധനമായും നൽകും. അപേക്ഷിക്കുന്ന സമയത്ത് സംഘത്തിന് 50 അംഗങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. രജിസ്ട്രേഷന് 2 വർഷം പൂർത്തിയാകുകയും വേണം. AB അംഗങ്ങൾ പ്രവാസികൾ അല്ലെങ്കിൽ തിരിച്ചെത്തിയ പ്രവാസികൾ ആയിരിക്കണം. അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഡിസംബർ 10 കൂടുതൽ വിവരങ്ങൾക്ക് www.norcaroots.org എന്ന വെബ്സൈറ്റിലോ ടോൾ ഫ്രീ നമ്പറായ 1800 425 3939 എന്ന നമ്പറിൽ ഇന്ത്യയിൽ നിന്നും ഇനി വിദേശത്തു നിന്നും വിളിക്കുകയാണെങ്കിൽ 00188802012345 എന്ന നമ്പറിലും വിളിക്കാവുന്നതാണ്. ഈ നമ്പറുകൾ ടോൾ ഫ്രീ നമ്പറുകളാണ്. RDO സേവനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുടെ പരാതി ഗതാഗത മന്ത്രി നേരിട്ട് കേട്ട് പരിഹാരമുണ്ടാക്കുന്നു. ആദ്യ പരിപാടി കോട്ടയത്ത് 10/12/2021 രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ KPS മോഹനൻ ഹാളിൽ നടക്കും. കോട്ടയം ജില്ലയിലെ RDO ഓഫീസുകളെ സംബന്ധിച്ചും RTO സേവനങ്ങളെ സംബന്ധിച്ചും എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ ഗതാഗത മന്ത്രിയുമായി നേരിട്ട് കണ്ട് അറിയിക്കാനും പരിഹാരം നേടാനും കഴിയും. വിശദവിവരങ്ങൾക്ക് കോട്ടയം RDO നമ്പറായ 85 47 63 9005 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഈ മാസം 13 മുതൽ സ്കൂളുകളിൽ യൂണിഫോം നിർബന്ധമാക്കുമെന്ന് മന്ത്രി V ശിവൻകുട്ടി അറിയിച്ചു. നവംബർ 1 മുതൽ സ്കൂളുകൾ തുറന്നപ്പോൾ യൂണിഫോം നിർബന്ധമുണ്ടായിരുന്നില്ല. കൺസെഷൻ കാര്യത്തിൽ ആശയക്കുഴപ്പം ഇല്ലാതാക്കാൻ വേണ്ടി കൂടിയാണ് യൂണിഫോം നിർബന്ധമാക്കുന്നത്. +2 സീറ്റ് ക്ഷാമം പരിഹരിക്കാൻ താൽക്കാലികമായി 72 ബാച്ചുകൾ അനുവദിച്ചു. വർദ്ധിപ്പിച്ച സീറ്റുകളുടെ എണ്ണം 4320 ആണ്. ബാച്ചുകൾ അനുവദിച്ചത് 7 ജില്ലകളിലെ 21 താലൂക്കുകളിലാണ്. മറ്റൊരു അറിയിപ്പ്, അജ്ഞാത രോഗത്തെ തുടർന്ന് വെച്ചൂരിൽ താറാവുകൾ കൂട്ടമായി കഴിഞ്ഞ ദിവസങ്ങളിലായി പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ 6500ഓളം താറാവുകളാണ് കൂട്ടത്തോടെ ചത്തത്. തൂങ്ങി നിൽക്കുന്ന താറാവുകൾ മണിക്കൂറുകൾക്കകം കുഴഞ്ഞു വീണ് ചാവുകയാണ് ഉണ്ടായിരുന്നത്. പക്ഷിപ്പനിയാണെന്ന സംശയം ശക്തമായിട്ടുണ്ട്, എന്നാൽ സ്ഥിരീകരിച്ചിട്ടില്ല. ചത്ത താറാവുകളിൽ നിന്ന് സാമ്പിളുകൾ പരിശോധന കാരണം പൂപ്പൽ വിഷബാധ എന്നാണ് കണ്ടെത്തിയതെന്ന് മൃഗസംരക്ഷണ വകുപ്പ് അറിയിച്ചു.
കൂടുതൽ സാമ്പിളുകൾ തിരുവല്ല ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫലം കാത്തിരിക്കുകയാണ്. കോട്ടയം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ഷാജി പണിക്കാശ്ശേരി പറഞ്ഞു. പാലോട് ലാബിലും സാമ്പിളുകൾ നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച വിശദമായ പരിശോധനയ്ക്ക് ഭോപ്പാൽ ലാബിലേക്ക് സാമ്പിളുകൾ നൽകും. ഉദ്യോഗസ്ഥർ ഇതിനായി ഭോപ്പാലിലേക്ക് പോകും. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കണക്കനുസരിച്ച് 1000-ഓളം താറാവുകൾ മാത്രമാണ് ചത്തതെന്നും അദ്ദേഹം പറഞ്ഞു. വെച്ചൂരിൽ കാക്ക, മറ്റ് പക്ഷികൾ എന്നിവയും ചത്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ വെച്ചൂരിൽ കൂട്ടത്തോടെ താറാവുകൾ ചത്തിരുന്നു. പിന്നീട് ആഴ്ചകൾക്കകം പക്ഷിപ്പനിയാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. ഇന്ന് സംസ്ഥാനത്ത് 4450 പേർക്ക് കോവിഡ് രോഗം സ്ഥിരീകരിച്ചു. 23 മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി റേഷൻ അറിയിപ്പുകളാണ് പറയുന്നത്. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം സജീവമായിട്ട് നടക്കുകയാണ്. എല്ലാ റേഷൻ കടകളിലും എല്ലാ റേഷൻ കാർഡിനും വിതരണത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങളും മണ്ണെണ്ണയും സ്റ്റോക്കുണ്ട്. ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ വാങ്ങാത്ത ആളുകൾക്ക് മാത്രമാണ് ഈ മാസം മണ്ണെണ്ണ ലഭിക്കുക. ഭക്ഷ്യമന്ത്രി അഡ്വക്കേറ്റ് GR അനിൽ എല്ലാ മാസവും നടത്താറുള്ള ഫോണിൻ പരിപാടി നാളെയാണ്. വിളിക്കേണ്ട നമ്പർ 89 43 87 30 68. വിളിക്കേണ്ട സമയം ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെ ആണ്. ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.